నగుమో మోగనలే మీనా జాలి తెలిసి నగుమో మోగనలే నీనా జాలి తెలిసి నను బ్రోవారాధా శ్రీ రఘువరని నగుమో. നഗരാജ ധരണീതു പരിവാരു നഗരാജ ധരണീതു പരിവാരു పోగి బోధన చేసేవారలుగారే ఇదులుండుదురాని నగుమో ముగన్నలే నినా జాలి తెలిసి నగుమో ముగన్నలే నినా జాలి తెలిసి నను బ్రోవారాధా శ్రీ రఘువరని నగుమో. അവർ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അവർ കൊച്ചിലെ തൊട്ട് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ കല്യാണം പ്രായം ആ ഒരു സെറ്റപ്പൊക്കെ ആയപ്പോഴത്തേക്ക് ചേട്ടൻ ഇങ്ങനെ നൈസായിട്ട് നീറ്റായിട്ട് വന്ന് ഡീൽ ചെയ്തു. ചേച്ചിക്ക് ഓക്കെ ആയിരുന്നു. രണ്ടുപേരും ഭയങ്കര അടിപൊളിയാണ്. അങ്ങനെ വീട്ടിൽ പറഞ്ഞു. പിന്നെ ലവ് മാരേജിൻ്റെതായ തുടക്കത്തിലുള്ള എല്ലാ പ്രശ്നം എല്ലാ വീട്ടിലും കാണുമല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് അവസാനം എൻ്റെ ഓഫ് ദ സ്റ്റോറി അവർ അടിപൊളിയായി, കല്യാണം വരെ എത്തി. ഇന്നതേ നമ്മളെല്ലാവരും പ്രതിഷേധാർത്ഥം കല്യാണത്തിന് വന്നതാണ്. അത്രേ ഉള്ളൂ. ഹാപ്പി മാരീഡ് ലൈഫ് ഐശ്വര്യ ആൻഡ് വിഷു. എൻ്റെ കൂടുതൽ ഇൻസിഡൻസ് എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുമിച്ച് കണ്ടാലേ ഇൻസിഡൻസാണ്. അതായത് ഞങ്ങൾ സംസാരിച്ച് ഒരുപാട് നേരം സംസാരിക്കാറുണ്ട്. ഞങ്ങളെല്ലാവരും പഴയ കഥകൾ പറഞ്ഞ് അതാണ്. അതായത് ഫ്രണ്ട്ഷിപ്പിൻ്റെ കാലത്തിൻ്റെ അളവിലല്ലല്ലോ, ആഴത്തിലല്ലേ കാര്യം. അപ്പം അങ്ങനെ ഒരു ആഴം വന്ന അതിലായിരുന്നു. ഞങ്ങൾ ഭയങ്കര ഓപ്പണായിരുന്നു. എല്ലാ കാര്യങ്ങളും സംസാരിക്കും. വളരെ നല്ല ഫ്രണ്ട്സായി. അത് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വളരെ നല്ല ഫ്രണ്ട്സായി. കാരണം അവൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നതും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. അപ്പം അത്രയും അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾ ഫ്രണ്ട്സായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും എന്തെങ്കിലും ഒരു ഇൻസിഡൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ പഴയ കോളേജിലത്തെ കാര്യങ്ങൾ, ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങൾ, തൃശ്ശൂരത്തെ കാര്യങ്ങൾ, ഓഫീസിലത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഇത്രയും ഫ്രണ്ട്സ് ആയത് തന്നെ. പൊളിയാണ് അല്ലേ? പറ എടുത്ത് സ്വഭാവി ഗുഡ് ലുക്കിംഗ് നിഷ്കളങ്കനാണ് ആള്. ഭയങ്കര സിൻസിയർ ആയിട്ടുള്ള ഒരാളാണ്. ഭയങ്കര ലവിങ് ആണ്. ആ പിന്നെ എന്തുണ്ടെങ്കിലേ നമുക്കിപ്പോൾ പറയാനുള്ള എന്താണെങ്കിലും സ്ട്രേറ്റ് ഫോർവേഡ് പറഞ്ഞു തീർക്കും. അതെ, ഇപ്പോൾ സങ്കടമാണെങ്കിലും ദേഷ്യമാണെങ്കിലും സന്തോഷമാണെങ്കിലും എന്താണെങ്കിലും നേരിട്ട് പറഞ്ഞ് അതങ്ങോട്ട് എക്സ്പീരിയൻസ് ആക്കും നമ്മളാ. അങ്ങനത്തെ ഒരാളാണ്. അങ്ങനത്തെ ആകെ കുറച്ച് കൂട്ടുകാരേ ഉള്ളൂ. അങ്ങനത്തെ ഏറ്റവും അടുപ്പമുള്ളൊരു കൂട്ടുകാരനാണ് ഞാൻ. പിന്നെ അവൻ്റെ വീട്ടിലാണ് എപ്പോഴും നിൽക്കാറ്. ഇവിടെ വന്നാൽ എൻ്റെ സഹോദരനാണ്. ഐശ്വര്യക്കും എൻ്റെ എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു. വിഷു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അതുകൊണ്ട് കല്യാണത്തിനെല്ലാം നല്ലതായിട്ട് പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. വിഷുവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വിഷുടാ ഹാപ്പി മാരീഡ് ലൈഫ്. സംഭവം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും രാവിലെ ഒരു കല്യാണ പരിപാടി ആദ്യമായിട്ടാണ്. പക്ഷെ അത് സംഭവം അടിപൊളിയായിരുന്നു. നമ്മൾ രാവിലെ തന്നെ എത്താനും പറ്റി, ഇത് കാണാനും പറ്റി. നന്നായിട്ടുണ്ട്. പരിപാടി അടിപൊളിയായിരുന്നു. വളരെ സന്തോഷം. ഇതെൻ്റെ കൂട്ടുകാരും എല്ലാവരും രാവിലെ എത്തി. നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു ഒരുമിച്ച്. നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റി ഈ പരിപാടി. കല്യാണം വിഷുവിനും ഐശ്വര്യനും ഹാപ്പി മാരീഡ് ലൈഫ്. Ooh.
നഗരം സഖി തീര പോലെ കാതിൽ നിൻധ്വനി മായാപ്പൂവയെന്നും പൂവിട്ടു നീ അകമാകെ ഋതുക്കളാ പെയ്തേ പോയോ ഒഴിയുന്നുവോ കാലമേറെ കാതലാകുമീ പിറൻ കുഞ്ഞു പൂവിലേ നീ പൊൻകണം ദൂരെയെങ്കിലും മൗനം മനസ്സിനെങ്കിലും കിനാവിലെന്റെ കണ്ണ് മൂടിവാ നാമേറെ മാറിയെങ്കിലും കാലം കഴിഞ്ഞു പോകിലും നീലാവ് കോർത്ത മുത്തുപോവേവാ നിലോലമാ കരുന്നുവോ നീറുമെന്നിൽ തെന്നലാകുമീ രാവിൻ മഞ്ഞു കൂട്ടിലേ പൊൻകണം സീതാ കല്യാണ വൈഭോഗമേ രാമ കല്യാണ വൈഭോഗമേ സീതാ കല്യാണ വൈഭോഗമേ രാമ കല്യാണ വൈഭോഗമേ എഴുതിയതിതാ
இதிகாசம் இதுதானா இவளோடு நடந்தேனா இந்த மாயத்தில் நானும் விழுந்தேனா உயிரே உயிரே உறையும் உயிரே இனிமேல் நீதானா உயிரே உயிரே உறையும் உயிரே இனிமேல் நீதானா Congratulations, Captain Mukund. அவசரமாய் அச்சாகும் நாம் கைகோர்த்த காதல் கதை அழகழகாய் பேசிடும் நாம் மண்ணோடு வாழும் வரை உன்மேல் சட்டை வாசம் என் மூச்சோடு பேசும் பொய் பூசாத நேசங்களே உயிரே உயிரே உறையும் உயிரே இனிமேல் நீதானா உயிரே உயிரே உறையும் உயிரே இனிமேல் நீதானா എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പം നമ്മൾ അളിയൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു അളിയൻ വിളിയൊന്നും ഇല്ല. എനിക്ക് ആ ഒരു സത്യം പറഞ്ഞാൽ ഒരു ബ്രദർ എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ഞാൻ വിഷു എന്ന് തന്നെയാണ് വിളിക്കുന്നത്, അവൻ ചേട്ടാ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അളിയൻ ആ ഒരു ഇതില്ല. അപ്പോൾ അവർക്ക് ഹാപ്പിയായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്നുള്ള ആശംസകൾ രണ്ടുപേർക്കും, വിഷുവിനും ഐശ്വര്യക്കും. പക്ഷെ നമുക്ക് മൂന്നുപേർക്കും കുറേ കൂടെ സ്വപ്നങ്ങളുണ്ടായിരുന്നു അവൻ്റെ കല്യാണം. അത് ശരിയാണ്, സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെയല്ല പ്ലാൻ ചെയ്തതൊന്നും. പക്ഷേ ഓക്കെ, അവന് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ നടക്കുന്നു, നമുക്ക് ഹാപ്പി തന്നെ. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ 7th മന്തായി ഇങ്ങനെ അപ്പോൾ എനിക്ക് ആ ഒരു എല്ലാ മൊമെൻറ്റിലും ഇങ്ങനെ കൂടെ നിൽക്കാനായിട്ടൊന്നും എനിക്ക് പറ്റിയില്ല. ഹെൽത്ത് വൈസ് ഞാൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി. അങ്ങനെ അതിന് നമ്മൾ ഓവറായിട്ട് എന്ത് പ്ലാൻ ചെയ്താലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ടുള്ളൊരു ചെറിയ വിഷമം എനിക്കുണ്ട്. കൂടെ എല്ലാ മൊമെൻറ്റിലും ആ ഒരു സമയം ഞാൻ കല്യാണത്തിന് എൻ്റെ ആ മുഹൂർത്തത്തിൻ്റെ ആ കൃത്യ സമയത്താണ് ഇങ്ങനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത ഗസ്റ്റ് വരുന്ന പോലെയാണ് ഓരോ സ്ഥലത്തും എത്താൻ തന്നെ പറ്റിയത്. അതിൻ്റെ ഒരു വിഷമമുണ്ട്. കുറച്ചുകൂടെ മുന്നേ ഡേറ്റ് അവൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനായിട്ടാണത് മാറ്റിപ്പിച്ച് വെച്ചിട്ട് അതുപോലെ അതിങ്ങനെയായി. അപ്പോൾ എല്ലാ സമയത്തും നമുക്കങ്ങനെ അവൻ്റെ കൂടെ നിന്ന് കുറേ ഹെൽപ്പ് ചെയ്യാൻ കുറേ കാര്യങ്ങളിലൂടെ എനിക്ക് കുറേ കാര്യങ്ങൾ ഫങ്ഷൻസും ഇത്രയും ഇങ്ങനെ ലിമിറ്റ് ചെയ്തിട്ടല്ല നമ്മൾ
ഹൽദി, പിന്നെ സംഗീത്, പിന്നെ ഞാനിങ്ങനെ ആങ്കർ ചെയ്യുന്നത് എല്ലാം ഇതൊക്കെ പ്ലാൻ ചെയ്ത്. അവനാണെങ്കിൽ ഹൽദി, അവൻ പണ്ടേ പറയും ഹൽദി എങ്ങനെ എൻ്റെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വല്ല കലത്തിലുമായിരിക്കും കമത്തി തരുന്നതെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉള്ള അജിത ആൻറ്റിയൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഒരു വൻ അടി കാണാനായിട്ട് നമ്മൾ തലയ്ക്കും തലേ ദിവസം റെഡി ആയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. ആ ഒരു ഫംഗ്ഷനൊക്കെ സെറ്റ് ചെയ്യണം, ഒരു ഫുൾ ഒരു വൈബായിരിക്കണം, ഒരു 3-4 ദിവസം കംപ്ലീറ്റ് ഒരു മൂഡിലായിരിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഒരു ചിൽ മൂഡിൽ പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്. ഒറ്റ ദിവസത്തെ ഫംഗ്ഷനായിട്ട് പോലും എനിക്ക് ആ ഒരു മൊമെൻ്റ് അത്രയ്ക്ക് എൻജോയ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയില്ല, ഇങ്ങനെ ആയിപ്പോയതുകൊണ്ട്. എന്നാലും എല്ലാ കാര്യങ്ങളും നല്ല മംഗളമായിട്ട് കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞു. അപ്പോൾ അവൻ എന്താണ് ഒരു കുഞ്ഞിന്ന് ഇങ്ങനെ ഒരു മെച്ചുവേർഡ് ഇൻഡിവിജ്വൽ ആയി, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ഒരു ഫാമിലി മാൻ ആയല്ലേ അങ്ങനെ. അപ്പോൾ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. അവൻ്റെ പാർട്ട്ണറിനെ അവനെ തന്നെ ചൂസ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഹാപ്പിയാണ് അങ്ങനെ. അപ്പോൾ അവൻ ഇനിയും ഇതുപോലെ ഹാപ്പി ആയിട്ട് എല്ലാം മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നത്. ഹാപ്പി മാരീഡ് ലൈഫ് വിഷു ആൻഡ് ഐശ്വര്യ നമ്മൾ എന്താണ് ഹാർദവമായിട്ട് നമ്മുടെ ഫാമിലിയിലോട്ട് വെൽക്കം ചെയ്യുന്നു. ഇനി മോള് വാ. അങ്കിള് ഐശ്വര്യ ഉമ്മ, ഹാപ്പി മാരീഡ് ലൈഫ് അങ്കിളെ. ഗ്രൂം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. 15-16 കൊല്ലമായിട്ട് നമ്മൾ ഒരുമിച്ചാണ്. അപ്പോൾ ഒരു കോണ്ടാക്ട് എടുത്തു കഴിഞ്ഞാൽ ഫോണിൽ ഏറ്റവും കൂടുതൽ കാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിരിക്കുന്നത് ഞാനും ഉന്നതായിരിക്കും. ഏറ്റവും പ്രഷ്യസ് മെമ്മറി എല്ലാ ദിവസവും പ്രഷ്യസ് ആണ് നമുക്ക്. അങ്ങനെ ഒരു മെമ്മറി ഇല്ല. കാര്യം ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടൈക്കനാലിൽ ട്രിപ്പ് പോയതാണ് നമ്മൾ ഏറ്റവും സ്പെഷ്യസ് ആയിട്ടുള്ള മെമ്മറി. അടിപൊളി വെഡിങ്ങായിരുന്നു. ഫുഡ് കഴിക്കണം എന്നുള്ള ഒറ്റ ചിന്ത, വയറ് വിശക്കുന്നു അല്ലേ? അതെ. പിന്നെ ഓൾ ദ ബെസ്റ്റ് വിഷുവിൻ്റെ ഫാമിലി ഹാപ്പി മാരീഡ് ലൈഫ്. നമ്മൾ ക്ലോസസ്റ്റ് ഓഫ് ഫ്രണ്ട്സ് ആണ്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ബ്ലൂം ടു ബി സംതിങ് വെരി ബ്യൂട്ടിഫുൾ. അതാണ് ആ റാപ്പോ. വൺ ഓഫ് ദി മോസ്റ്റ് ജെനുവിൻ പീപ്പിൾ ദാറ്റ് ഐ ഹവ് എവർ മെറ്റ്. അതാണ് എനിക്ക് വിഷുവിനെ പറ്റി ഒറ്റ സെൻറ്റൻസിൽ പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്. ഭയങ്കര എളുപ്പമാണ് വിഷുവിനോട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എത്ര നമ്മൾ ജെനുവിനായിട്ട് നിൽക്കുന്നോ അത്രത്തോളം വിഷു തിരിച്ച് ജെനുവിനായിട്ട് നിൽക്കുന്നത് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. സോ ഇഫ് യു ലുക്കിംഗ് ഫോർ എ ഗുഡ് ഫ്രണ്ട്, ഐ മീൻ വിഷു ഇസ് ദ പേഴ്സൺ. അങ്ങനെയാണ് നമ്മൾ ആ റാപ്പിലേക്ക് വന്നത്. ഇല്ല, ഐശ്വര്യനെ ഞാൻ ഇപ്പം മീറ്റ് ചെയ്തതാണ്. പക്ഷേ ഐ ഫീൽ ലൈക്ക് ദേ മെയ്ഡ് ഫോർ ഈച്ച് അതർ. എനിക്ക് തോന്നുന്നു അവർ രണ്ടുപേരും കുറച്ച് എക്സ്ട്രോവേറ്റഡ് ആണ്. അവർക്ക് രണ്ടുപേർക്കും റിലേഷൻഷിപ്സിൻ്റെ വാല്യൂസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നോക്കുമ്പോൾ ഐ ഫീൽ ലൈക്ക് ദേ ആർ മെയ്ഡ് ഫോർ ഈച്ച് അതർ. I wish you both, ഐശ്വര്യയ്ക്കും, a lovely happy married life and all the best in your life. చుట్టమల్లే చుట్టేస్తాంది తుంటరి చూపు, ఊరికే ఉండదు కాసేపు, అస్తమానం నీలోకమే నామై మరపు, చేతనైతే నువ్వే నన్నా పూరా, నా నెత్తర కులాసా నీ కలలకి చేసా, నీ కోసం వయసు వాకిలి కాసా, నా అసలు పోగేసా, నీ గుండెకు అచ్చేసా, నీ రాకకు రంగం సిద్ధం చేసా. ఎందుకు పుట్టిందో పుట్టింది ఏమో నువ్వంటే ముచ్చట పుట్టింది, పుడతాని నీ పిచ్చి పట్టింది, నీ పేరు పెట్టింది వయ్యారం ఓడి కట్టింది, గోరింట పెట్టింది, సామికి ముక్కులు కట్టింది.
చేరి వాస్తుగా పెంచానిట్టా వంద కోట్ల సొగసిరి ఆస్తిగా అల్లేసుకో కొసరి కొసరి చిరరాముతుల దాడి ఇష్టమేని సందడి ముట్టడిచి ముట్టేసుకోలేవా ఓసారి చేసారే ఏ బంగారు నక్లేసు నా ఒంటికి నచ్చట్లే నీ కౌగిలితో నన్ను సింగారించూరా ఏ వెన్నెల జోలాలి నన్ను నెత్తరు పుచ్చట్లే నా తిప్పలు కొంచెం ఆలోచించు ఎందుకు పుట్టిందో పుట్టింది ఏమో నువ్వంటే ముచ్చట పుట్టింది పుడతాని నీ పిచ్చి పట్టింది నీ పేరు పెట్టింది వయ్యారం ఓడి కట్టింది గోరింట పెట్టింది సామికి ముక్కులు కట్టింది చుట్టమల్లే చుట్టేస్తాంది ఆ చుట్టేస్తాంది చుట్టమల్లే చుట్టేస్తాంది ఆరరరే చుట్టమల్లే చుట్టేస్తాంది తుంటరి చూపు ఊరికే ఉండదు కాసేపు இந்த இரவிலே நான் படுக்கும் போது மடியில் சாயும் நீடி அந்த நினைப்பிலே நீ மாயும் போது தூங்க முடியல ஏனடி മഞ്ഞു മൂടും മന്ദാരം തെന്നൽ മൂളും കിന്നാരം ചാഞ്ചാടും മൗനരാഗം മെല്ലെ മെല്ലെ തൊട്ടുണർത്തും ആ സുഗന്ധം തെന്നലിൻ നിശ്വാസമാകും ആർദ്രനിമിഷം മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ ധീരനാധീ തനനാധൃതിദോ തനനാധൃതിദോ തനധീരനാ തനധീ തനനാധീരനാധീ തനധീരനാധീ തനനാധൃതിദോ ഇഷ്ക് ഹൈ ഇഷ്ക് ഹൈ ഇഷ്ക് ഹൈ ഇഷ്ക് ഹൈ इश्क है इश्क है इश्क है इश्क है इश्क है इश्क है മഴ പെയ്ത നേരം മലർപൂത്ത നേരം മധുവായി നിറഞ്ഞൊരു സ്നേഹ സംഗീതം മഴ പെയ്ത നേരം മലർപൂത്ത നേരം മധുവായി നിറഞ്ഞൊരു സ്നേഹ സംഗീതം ഈ നിലാവിൽ നിന്റെ ചന്തം നോക്കി നിന്നൊരു ചന്ദ്രനും എൻ കിനാവിൻ മഞ്ചലിൽ വെൺപ്രാവ് പോൽ കുറുകുന്നുവോ മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ മഞ്ഞു മൂടും മന്ദാരം
മൗനരാഗം മെല്ലെ മെല്ലെ തൊട്ടുണർത്തും ആ സുഗന്ധം തെന്നലിൻ നിശ്വാസമാകും ആർദ്ര നിമിഷം മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ. കാற்றிനൽ ഇവൾ കുരൽ ഇതഴാടും മോർഗസൽ കാർമുകിൽ ഇരൈ ഇനൽ നൂതലാടും പൂങ്കുഴൽ പകലിരവാക സുഴഴുകിറേ നെരുങ്ങിടും നേരം നീ ஒரு நிழலாக நெருங்குகிறேன் இருந்துமே தூரம் நீ அடியாருமே அறியாமலே பறிபோனதே மனமே உயிர் வாழவே இடம் வேண்டுமே நெஞ்சில் எனக்கும் என் கண்ணே என்ன தொலைச்ச உன் ஒய்யார புன்னகையில் கண்டுபிடிச்ச என் பெண்ணே உன்னை நினைச்ச உன் கல்லூரும் கண்ண செய்வில் என்ன தொலைச்ச இவள் குரல் இதழாடும் மோர்கசல் கண்ணே கார்முகில் திரை இனில் நூதலாடும் பூங்குழல் யாரது யாரது காலத்தின் காட்டில் தொலைவது நீரது தீயது காதலில் நீயது நான் எது நள்ளிரவின் இலவும் நீ எனில் உன் தெரியா முகமும் நான் அதில் முதல் மீசையும் முதல் காதலும் அறியாமலே முளைக்கும் அது போலவே நம் காதலின் அடையாளம் இருக்கும் என் கண்ணே என்ன தொலைச்ச உன் ஒய்யார புன்னகையில் கண்டுபிடிச்ச என் பெண்ணே உன்னை நானும் நினைச்ச உன் கல்லூரும் கண்ண செய்வில் என்ன தொலைச்ச இவள் குரல் இதழாடும் மோர்கசல் கண்ணே கார்முகில் திரை இனில் நூதலாடும் பூங்குழல் பெண்ணே. പാൽമണം തൂകുന്ന രാത്തെന്നൽ തെന്നലിലാടും
കാർക്കൂന്തൽ പാരിടം കൺമൂടും നേരം നാമീ പാതിരാ മൗനം തേടും സഞ്ചാരികൾ കിനാക്കായലോളങ്ങൾ നീന്തുന്നു മെല്ലെ ഒരേ ദ്വീപിനോരങ്ങൾ തേടി വിഷാദങ്ങൾ മായുന്നു നിൻ കൂടെ ഞാനിൻ വിരൽ കോർത്തു നിൽക്കും നേരം താരനിര താഴെയൊന്നിവളെ കണ്ട പാടിതാ മോളുന്നേ മാലാഖയാണീ പെണ്ണ് താളമിടറുന്നു നെഞ്ചിനകമാദ്യ ചുംബനം മേലാകെ കുളിരോർമ്മയായി നീരാഴി പെണ്ണോടൊന്നായി നീർക്കായൽ ചേരും പോലെ പൊഴിയായി മാറി നാം താനേ ചേരാണി ഞാൻ പെണ്ണെ നീയാണൻ പൂക്കണ്ടൽ ചേലോടെങ്കിൽ നീ മെല്ലെ നേരായാഴുമോ മേഘങ്ങൾ പോരുമ്പോഴെന്നിൽ വരം പോലെ നിൻ ചൂടു വേണം മിനാരങ്ങൾ മിന്നുന്നൊരേ തീരഭൂവിൽ ഉലാവേണം എൻ കൂടെ പാൽമണം തൂകുന്ന രാത്തെന്നൽ എന്നലിലാടും നിൻ കാർക്കൂന്തൽ പാരിടം കൺമൂടും നേരം നാവി പാതിരാ മൗനം തേടും സഞ്ചാരികൾ ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു ആത്മാവിനുള്ളിൽ ഈറൻ തൂമഞ്ഞായി തോരാതെ പെയ്തു നീയേ പൂവാടി തേടി പറന്നു നടന്ന ശലഭമായി നിൻ കാൽപ്പാടു തേടി അലഞ്ഞു ഞാൻ ആരാരും കാണാ മനസ്സിൻ ചിറകിലൊളിച്ച മോഹം പൊൻപീലിയായി വളർന്നീതാ മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നിള പോലെ കൊഞ്ചി ഒഴുകുന്നിതെന്നു മഴകേ ഈ അനുരാഗം ദിനം കാത്തു വയ്ക്കാം മണയാതെ നിന്ന് ഞാൻ
പകലുകളായിതാ ഓരോ നോവും മധുരിതമായിതാ നിറമേഴിൻ ചിരിയോടെ ഒളിമായ മഴവില്ലായി ഇനി എൻ വാനിൽ തിളങ്ങി നീയേ മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം ഒരു കാറ്റ് പോലെ പുണരുന്നു നെഞ്ചിൽ നിള പോലെ കൊഞ്ചി ഒഴുകുന്നിതെന്നു അഴകേ ഈ അനുരാഗം ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു ജനൽ പടിമേലെ ചുമരുകളാകെ വിരലാൽ നിന്നെ എഴുതി ഇടവഴിയാകെ അലഞ്ഞൊരു കാറ്റിൽ നീയാ ഗന്ധം തേടി ഓരോ വാക്കിൽ ഒരു നദിയായി നീ ഓരോ നോക്കിൽ ഒരു നിലവായി നീ തിരപാടും കടലാകും തളിരോമൽ മിഴിയാഴം തിരയുന്നു എൻ മനസ്സുമല്ലേ ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു ആത്മാവിനുള്ളിൽ ഈറന്തോ മഞ്ഞായി തോരാതെ പെയ്തു നീ പൂവാടി തേടി പറന്നു നടന്ന ശലഭമായി നിൻ കാൽപ്പാടു തേടി അലഞ്ഞു ഞാൻ